नमस्ते, या डॉक्टर सुधार नायर कुंजो। या कई मसमी पुराण कथ पेरी महाभारत बेस वीडियोस आद्य महाभारत ना प्रधानपेट इतिहास महाभारत अच्छी अ प्रधान कथापात्र वेदव्यास धृतराष्ट्र भीष्म पांडु पंचपांडवर्म कौरवन्मार गांधारी कुंतीदेवी सुभद्र द्रौपदी तुंगेपी अद या विचार महाभारत कथ आदान वे क्रोणोजिकल आचार अीष्म जनन तुट महाभारत युद्ध तीर महाभारत ऐटों पांडवन्मार महाप्रस्थान वर कथ चुकीव विचार यानि अब अगत आद्य अध्याय आदिपर्व वनपर्व विराटपर्व उद्योगपर्व इन यानि भीष्मपर्व आद्य पत् महाभारत युद्ध अलग कुरुक्षेत्र युद्ध पदनेट दिवस अब आद्य पत् दिवस आयपान भीष्म शरशय्यल अब आ पत् दिवस युद्ध डिस्क्रैब अलग विवरिक महाभारत चाप्टेस नाम भीष्मपर्व अब या भीष्मेपी द्रोणतेपी पर कथिंग पर क्रोणोजिकल पर अब इन या नालामत दिवस युद्ध नालामत अंजाते दिवस युद्ध क्यों प्रधानपेट संभव युद्ध प्रत्येक ओर मर प्रधानपेट मर आर युद्ध अगले पचीलप बोरींग आने और रसम अद या नमुक नालामत दिवस युद्ध पचान अब मूंद दिवस युद्ध नष्ट कौरव अर्जुन गंभीर पेरफोमस अर्जुन अजय्यन अब दुर्योधन भयंकर संकटम इंपं ई द्रोणाचार्य भीष्मर पल प्रावश्यम दुर्योधनो पर पांडवरुद इवे को पेट श्रीकृष्णन श्रीकृष्णन कल पांडव नमुकी तोपा पेटा अद युद्ध वे युद्ध संधि आयर प्रावश्यू ई भीष्मर द्रोणाचार्य दुर्योधन पर धृतराष्ट्रन पर श्रीकृष्णन पर गांधारी पर दुर्योधन की ओरों दिवस युद्ध कहयू दुर्योधन नष्ट अब वी वी ओरों दिवस युद्ध कहयू दुर्योधन चुन भीष्मिता परा अव लोक ऐलिए विद्यालय वीर अगे तोपा आर्म पेटे ना कौरव सैन्य नष्टे अगे पांडवन्मे अंदे एत्र दिवस पर अब पर दुर्योधन विचार ई युद्ध और दिवस अलग मैक्सीम रु दिवसमें निकत विचार अब पदकोड़ी पड़ो अदी पड़ो अगर मत पदक्ष अब नमक स्रंग्त कूड़ल श्रीकृष्णन आयुधक युद्ध अब नमक मुंतूक पर अब मूदावत दिवस कौरवर पे मू मत एट कौरवरे भीम को अब अद्हम चुन वी भीष्म परा अब भीष्म या निर्ती युद्ध तुंगे और क्यों पर या पांडवर अंजुप पांडव सैन्य नशिपाने पी पांडवर या क्यों निपल पांडव नी धृतराष्ट्रे मोन धृतराष्ट्रे मकूं पांडुटे मे व्यसम धर्म कूड़ा कृष्णनवे कूड़ा अवेड़े पांडवर अंजुप या बाकी एल क्यों या अब भीष्म नालाम दिवस नरम भीष्म या सकल कहव उपयोग या पुरीता पा अब अदी विषम के पांडवन्मा सैन्य या पांडवरे अगर युद्ध भीष्म युद्ध पुरीता तीरानी आद्यम भीष्म अर्जुन अब नाम युद्ध तुंग सामम्मा तमिले युद्ध पर अद अल आन आन गत गत अगर सामम्मा तमिले युद्ध
യുദ്ധം മതിയാക്കി പേടിച്ച് ഓടുന്നവരെ പുറകെ നിന്ന് കൊല്ലാൻ പാടില്ല, ആയുധം കയ്യില്ലാത്തവരെ കൊല്ലാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഭീഷ്മരും അർജുനനുമായിട്ട് യുദ്ധം ചെയ്തു. അപ്പോൾ ഭീഷ്മർ അതിഭയങ്കരമായിട്ട് യുദ്ധം ചെയ്ത്, അർജുനൻ അതിഭയങ്കരമായിട്ട് യുദ്ധം ചെയ്തു. അപ്പോൾ അർജുനനെ സഹായിക്കാൻ അഭിമന്യു വന്നു. അഭിമന്യുവിൻ്റെ കൂടെ ഭൂരിശ്രവസ്, ശല്യർ, ചിത്രസേനൻ ഇതെല്ലാം കൂടെ വന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഭീഷ്മരങ്ങ് തളർന്നു. അപ്പോൾ അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് അഭിമന്യുവിനെ സഹായിക്കാനായിട്ട് ദുഷ്ടത്യുരം വന്നു. അപ്പോൾ ഈ കൗരവസേനയിലുള്ള ഭൂരിശ്രവസ്, ശല്യര്, ചിത്രസേനൊക്കെ വന്ന് അഭിമന്യുവിനോട് യുദ്ധം ചെയ്തു. അപ്പം അപ്പം ദുഷ്ടത്യുരം എന്ന് പറയുന്നത് ഈ പാഞ്ചാലിയുടെ ബ്രദറാണ്. അപ്പോൾ അദ്ദേഹം, അതായത് ദുര്യോധനൻ്റെ മകനാണ് ദുഷ്ടത്യുരം, അദ്ദേഹം വന്നു. അത് കഴിഞ്ഞ് അർജുനൻ ചെന്ന് ദുഷ്ടത്യുരനും അർജുനനും കൂടെ ത്രികർത്തന്മാരുമായിട്ട് യുദ്ധം ചെയ്തു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ യുദ്ധം ചെയ്തിൽ ശല്യരുടെ പുത്രൻ മരിച്ചു, അല്ല ശലപുത്രൻ മരിച്ചു, അതായത് ഈ ത്രികർത്തന്മാരുടെ ഒരു പുത്രൻ മരിച്ചു. പിന്നെ ശല്യര് ധൃതരാഷ്ട്രമായിട്ട് സ്ഥിരം അവരാണ് തട്ടി, ശല്യര് ധൃതരാഷ്ട്രമാണ് യുദ്ധം ചെയ്യുന്നത്, ശല്യര് ധൃതരാഷ്ട്രമായിട്ട് യുദ്ധം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മഗധ രാജാവിൻ്റെ ആനയെ അഭിമന്യു കൊന്നു ഈ യുദ്ധത്തിൽ. അപ്പം മഗധ രാജാവിൻ്റെ ഗജസൈന്യത്തെ കംപ്ലീറ്റ് ഭീമൻ കൊന്നു. ഒരു മഗധ രാജാവിൻ്റെ ഒരാനയെ അഭിമന്യു കൊന്നപ്പോൾ ബാക്കി ആനയെല്ലാം ഭീമസേന കൊന്നു. അപ്പം അതുപോലെ ദുര്യോധനൻ്റെ ഒരു സഹോദരനെയും കൂടെ ഭീമൻ കൊന്നു. ഭീമൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത് 100 പേരെയും കൊല്ലുമെന്നാണ്, ദുര്യോധനൻ ഉൾപ്പെടെയുള്ള 100 കൗരവന്മാരെയും കൊല്ലുമെന്നാണ്. അപ്പോൾ ഇതുവരെ ആയിട്ട് 9, അപ്പോൾ പറയും 8 പേരെ കൂടി കൊന്നു. അപ്പോൾ തിരി അങ്ങനെ 8 1 9 പേരായി. ഇനി 90 പേരെ ബാക്കി, 91 പേരെ, ദുര്യോധനെ കൂടാതെ ഇനി 90 പേരെ ഉണ്ട്. അപ്പം ഭഗതത്ത് എന്ന് പറയുന്ന വേറൊരു ആള് ഭീമസേനോട് ഏറ്റുമുട്ടി, ഒരു കുന്തമെടുത്ത് ഭീമസേനൻ്റെ നേർക്ക് എറിഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭീമൻ്റെ നെഞ്ചി വന്ന് കൊണ്ട് ഭീമൻ ബോധം കെട്ടു. അപ്പോഴത്തന്നെ കടുവക്കഴൻ വന്ന് ഭീമനെ എടുത്തുകൊണ്ട് പോകും സഹായിക്കാൻ. എന്നിട്ട് കടുവക്കഴൻ സഹായത്തിനെത്തി, ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ബോധക്ഷയം മാറി അദ്ദേഹം വീണ്ടും എഴുച്ച് ഭഗതത്തനോട് ഏറ്റുമുട്ടി അതിഭയങ്കരമായ യുദ്ധം നടന്നു. അത് കഴിഞ്ഞ് ഭീഷ്മർ പറഞ്ഞ്, ഞാൻ ഭയങ്കരമായിട്ട് തളർന്നുപോയി, എന്നെക്കൊണ്ട് ഇത് യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല, അവിടെ തൽക്കാലം സൂര്യ അസ്തമിക്കാറായി, എന്നാലും കുറച്ച് നേരം കൂടെ ഉണ്ട്, എന്നാലും എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ ക്ഷീണിച്ചു പോയി, അതുകൊണ്ട് ഞാൻ യുദ്ധം നിർത്താം നമുക്ക് എന്ന് പറഞ്ഞു. അപ്പം ഈ കടുവക്കജൻ്റെ പെർഫോമൻസ് വളരെ വളരെ ഗംഭീരമായിരുന്നു, അതുകൊണ്ട് യുധിഷ്ഠിരൻ കടുവക്കജനെ അതിഭയങ്കരമായിട്ട് അഭിനന്ദിച്ചു. അപ്പം ദുര്യോധനൻ്റെ 8 സഹോദരന്മാർ മരിച്ചു, നേരത്തെ ഒരാൾ മരിച്ചു, അങ്ങനെ 9 പേര് മരിച്ചു. അപ്പോൾ ദുര്യോധനൻ യുദ്ധം കഴിഞ്ഞിട്ട് നേരെ ഭീഷ്മരെത്തിയിരുന്നു, എന്താണ് പിതാമഹൻ ഇങ്ങനെ പാണ്ഡവരോട് വളരെ സോഫ്റ്റ് കോർണറാണ്, അവരെ ഒന്നും ചെയ്യുന്നില്ല, ഇന്നതാ 8 9, ഇന്നലെ ഒരാൾ മരിച്ചു, ഇന്നതാ 8 പേര് മരിച്ചു, 9 പേര് മരിച്ചു, ഞാൻ എന്തോ ചെയ്യാനാണ്. അപ്പോൾ എന്നാൽ പാണ്ഡവർ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്ന പോലും ജയിച്ച് കയറാണ്, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. അപ്പം ഉടനെ ഭീഷ്മർ പറയും, അതിൻ്റെ കാരണം നിനക്കറിയാം, ഞാൻ നിൻ്റെ അടുത്ത് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അപ്പം നീ ഒരു കാരണം, ഇനിയെങ്കിലും ഇപ്പം 4 ദിവസമേ ആയുള്ളൂ, ഇന്നെങ്കിലും നീ യുദ്ധം അവസാനിപ്പിച്ചാൽ ബാക്കിയുള്ള നിൻ്റെ 90 സഹോദരന്മാർ ജീവിച്ചിരിക്കും, അതല്ലെങ്കിൽ അവരും മരിക്കും, നീയും മരിക്കും, നിങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഞാനും ദ്രോണാചാര്യനും എല്ലാം പറഞ്ഞതില്ലേ നിൻ്റെ അടുത്ത്, നിനക്കെന്താ മനസ്സിലാവാത്തത്, നീ വിചാരിക്കും പോലെ 1-2 ദിവസം കൊണ്ടൊന്നും തൊണ്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പോഴും സമയമുണ്ട്, നീ യുദ്ധം ഇപ്പം പറഞ്ഞാലും യുധിഷ്ഠിരൻ യുദ്ധം നിർത്തി മതിയാക്കി രാജ്യം കൊടുത്താൽ മതി. പിന്നെ പ്രധാനമായിട്ട് അവരെ തോൽപ്പിക്കാൻ പറ്റാത്തൊരു കാര്യം, അവരോടൊപ്പം കൃഷ്ണനുണ്ട്, കൃഷ്ണൻ ഉള്ളിടത്തോളം കാലം നമുക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, കൃഷ്ണനെ നമുക്ക് വധിക്കാനും പറ്റത്തില്ല. അപ്പം ഇതെല്ലാം പറഞ്ഞ് ദുര്യോധനൻ ഭയങ്കരമായിട്ട് വിഷം വെച്ച് അങ്ങ് ശിബിരത്തിലോട്ട് പോകും. എന്നിട്ട് ദുര്യോധന മനസ്സിൽ ആലോചിക്കുക, അപ്പോൾ ഇവരൊക്കെ പറയുന്നത് ശരിയായിരിക്കും, പാണ്ഡവർ തന്നെ ജയിക്കുക, ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്നില്ല, പാണ്ഡവർക്ക് 7 അക്ഷോണി പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് 11 എണ്ണം ഉണ്ടല്ലോ, മാത്രമല്ല കൃഷ്ണൻ യാതൊരു ആയുധം എടുക്കാതെയല്ലേ നിൽക്കുന്നു, കൃഷ്ണൻ യുദ്ധം ചെയ്യുന്നില്ല, ചുമ്മാ തേരാളിയായിട്ടല്ലേ നിൽക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ജയിക്കും, നമ്മളപ്പോൾ ജയിക്കത്തില്ല, അവർ പറയുന്നത് ശരിയാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിൽ ആദി വിളിക്കുന്നു. അപ്പം 4 ദിവസത്തെ യുദ്ധം കഴിഞ്ഞു, കൗരവന്മാർക്കായിരുന്നു ഭയങ്കരമായ നഷ്ടം. ഇനി 5 ആകുമെന്നും പ്രത്യേകിച്ച് സംഭവ വികാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് രണ്ടും കൂടെ നമുക്കൊന്ന് ഒരുമിച്ച് പറയാം. 5-6 ദിവസത്തെ യുദ്ധം ഒരുമിച്ച് പറയാൻ പോകാം. 5-ാം ദിവസം ഭീഷ്മർ മകരവ്യൂഹം തീർത്തു,
അപ്പോൾ പാണ്ഡവന്മാരെ ക്രൗഞ്ച വ്യൂഹം തീർന്നു. ഈ ക്രൗഞ്ചം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്, ആ പക്ഷിയുടെ ഷേപ്പിലാണ് ഈ സൈന്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ പാണ്ഡവർ ക്രൗഞ്ച വ്യൂഹം ഉണ്ടാക്കിയപ്പോൾ പക്ഷിയുടെ പിന്നീട് കൊക്കിൻ്റെ അടുത്ത് പീ വന്നിരുന്നു, കണ്ണുകൾക്കടുത്ത് ശിഖണ്ഡിയും ദൃഷ്ടപ്നും നിന്നു, തലയ്ക്കൽ സാത്തിക നിന്നു, കഴുത്തിൽ അർജുനൻ നിന്നു, ഇടയ്ക്ക് ഇടത്തുവശത്ത ചിറകിൽ ധ്രുപദനും വിരാടനും. അവർ ഭയങ്കര കമ്പനിയായി, ധ്രുപദ രാജാവും വിരാട രാജാവും. പിന്നീട് വലതുവശത്ത് കേകയ സഹോദരന്മാരുണ്ട്, മുതുകത്ത് അഭിമന്യു ദ്രൗപദി പുത്രന്മാരുണ്ട്, അവരൊക്കെ യങ്ങർ ജനറേഷൻ. വാലിലെ യുധിഷ്ഠിരൻ. അപ്പം ഈ ക്രൗഞ്ചം വ്യൂഹം ഉണ്ടാക്കി വെച്ച ഉടൻ തന്നെ പിന്നീട് ഭീഷ്മർ മകരവ്യൂഹം ഉണ്ടാക്കി ഉടൻ തന്നെ ആദ്യമായിട്ട് യുദ്ധം തുടങ്ങിയത് ഭീമനാണ്. ഈ ഭീമനെ അവർക്കെല്ലാം ഭയങ്കര പേടിയാണ്. കാര്യം ഭീമൻ എന്ന് പറഞ്ഞാൽ ഒരു ഘോരമായ യുദ്ധമാണ്, മറ്റ് അർജുനെ പോലെയൊന്നുമല്ല. ഭീമനെ അങ്ങ് ഭയങ്കര പേടിയാണ്, പ്രത്യേകിച്ചും ഈ കൗരവന്മാർ. കാര്യം അദ്ദേഹം പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് 100 പേരെ കൊല്ലുമെന്ന്. ഈ ഭീമൻ അവരുടെ ഈ വ്യൂഹത്തിൽ അകത്തോട്ടങ്ങ് പ്രവേശിച്ചു. ആദ്യം ഭീഷ്മരും ഭീമനും കൂടെയാണ് യുദ്ധം ചെയ്തത്. ഭീഷ്മരും ഭീമനും കൂടെ യുദ്ധം ചെയ്താൽ ഭീഷ്മരെ ജയിക്കത്തില്ല. അവിടെ ഉടൻ തന്നെ അർജുനൻ കണ്ടുകൊണ്ട് വന്ന് ഭീഷ്മരുമായിട്ട് ഭയങ്കരമായിട്ട് യുദ്ധം ചെയ്യും. അപ്പം ഭീമൻ അങ്ങ് ഫ്രീ ആയി. അത് കഴിഞ്ഞ് ദുര്യോധനൻ വന്ന് അപ്പം ഈ ഭീമനും അർജുനനും ഭീഷ്മരടുത്ത് യുദ്ധം ചെയ്യാതെ ഭീഷ്മരൻ അങ്ങ് വീക്കായി. ഉടൻ തന്നെ ദുര്യോധനനും ദ്രോണാചാര്യരും കൂടെ വന്ന് സഹായിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴും അർജുനനും ഭീമനും കൂടെ അങ്ങ് അതിഭയങ്കരമായിട്ട് ഈ കൗരവ സൈന്യത്തെ അങ്ങ് നശിപ്പിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ ഇയാൾ വന്ന് ഈ ഓരോ പ്രാവശ്യവും ചെന്ന് ഭീഷ്മരടുത്ത് പരാതി പറയുമ്പോൾ ഭീഷ്മർ ഇദ്ദേഹത്തിനെ ഇങ്ങോട്ട് പറയാം, നമുക്ക് ഇനിയെങ്കിലും അങ്ങനെ ദ്രോണരടുത്ത് എന്ന് പറഞ്ഞു ഭയങ്കരമായിട്ട് പരിഭവം പറഞ്ഞു. അപ്പോൾ ദ്രോണർ പറഞ്ഞ് ആ ഞാനെന്താ യുദ്ധം ചെയ്യാം, ഭയങ്കരമായിട്ട് യുദ്ധം ചെയ്യാൻ പോകുന്നു. ദ്രോണർ സാത്വികമായിട്ട് യുദ്ധം, സാത്വികയോട് ചേർന്ന് യുദ്ധം, സാത്വികയോട് യുദ്ധം. അപ്പം അങ്ങനെ ഈ സമന്മാർ തമ്മിലേ യുദ്ധം ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ദ്രോണാചാര്യനും ഭീഷ്മരും ശല്യനും കൂടെ വന്ന് ഈ സാത്വികയെ യുദ്ധം ചെയ്യാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ ഭീമനും അഭിമന്യനും ദ്രുപദപുത്രന്മാരും കൂടെ ഏറ്റു. അങ്ങനെ അതിഭയങ്കരമായ ഘോരമായ യുദ്ധം ഉച്ചവരെ നടന്നു, പൊരിഞ്ഞ യുദ്ധം നടന്നു. ഉച്ചയായപ്പോൾ വീണ്ടും അർജുനൻ ഭീഷ്മരെ ആക്രമിച്ചു. അപ്പം ഉടനെ വിരാടൻ ഭീഷ്മർക്ക് ഒരു അമ്പെയ്ത് ഭീഷ്മരെ ശരീരത്തിൽ മുറിവേറ്റു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അശ്വത്ഥമാവുമെന്ന് അർജുനുമായിട്ട് യുദ്ധം ചെയ്തു. പിന്നെ ദുര്യോധനെ ഭീമനും കൂടെ ഏറ്റുമുട്ടി. അപ്പം ദുര്യോധനെ പരിക്ക് പറ്റി. അപ്പം പിന്നെ അഭിമന്യുവും കൂടെ വന്ന് ഭീമനെ സഹായിച്ച് പൊരുതി. സാത്വികി ഭൂരിശ്രവസ്വമായിട്ട് യുദ്ധം ചെയ്ത് ഭീമൻ സാത്വികിയുടെ തേരിൽ കയറ്റി കൊണ്ടുപോയി. അതായത് സാത്വികി ഭൂരിശ്രവസ്വമായിട്ട് യുദ്ധം ചെയ്ത് അത് കഴിഞ്ഞ് ഭീഷ്മർ സാത്വികിയെ തേരിൽ കൊണ്ടുപോയ കാര്യം അദ്ദേഹത്തിൻ്റെ തേരങ്ങ് ഈ ഭൂരിശ്രവസ് നശിപ്പിച്ചതാണ്. അങ്ങനെ അത്രയൊക്കെ ആയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. അന്ന് ഭയങ്കരമായിട്ട് ആരെയും കൊന്നൊന്നുമില്ല, സാധാരണ ഒരു യുദ്ധം പോലെ പോയി ഈ 5-ാം വട്ടത്തിൽ യുദ്ധം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം യുദ്ധം ചെയ്തു. പ്രഗത്ഭന്മാരായ ആരും മരിച്ചില്ല. ഇനി അടുത്ത നമുക്ക് 6-ാമത്തെ ദിവസം എന്ത് സംഭവിച്ചു? അതും വലിയ സംഭവബഹുലമായ സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല. പാണ്ഡവ സൈന്യത്തെ മകരവ്യൂഹത്തിൽ നിർത്തി. അത് ഓരോ ദിവസവും അവർ അടവ് മാറ്റി ഓരോ വ്യൂഹത്തിൽ നിർത്തി, ഓരോ ഷേപ്പിൽ. കൗരവർ ക്രൗഞ്ച രൂപത്തിൽ കഴിഞ്ഞ ദിവസം തിരിച്ചായിരുന്നു. പാണ്ഡവരായിരുന്നു ക്രൗഞ്ച രൂപത്തിൽ, ഇപ്പോൾ കൗരവന്മാർ ക്രൗഞ്ച രൂപത്തിൽ, പാണ്ഡവന്മാർ മകരവ്യൂഹത്തിൽ നിർത്തി. ആദ്യം ഭീമൻ തന്നെ ചെന്ന് കയറിക്കൊടുത്തു. ഭീമനും ദ്രോണരുമായിട്ടാണ് യുദ്ധം ചെയ്തത്. എന്നിട്ട് ദ്രോണരുടെ സാരഥിയെ ഭീമൻ കൊണ്ടു. അത് കഴിഞ്ഞ് പാണ്ഡവരുടെ സൈന്യത്തെ ഈ ദ്രോണർ ഒരുപാട് നശിപ്പിച്ചു, പാണ്ഡവരുടെ സൈന്യത്തെ. അപ്പോൾ അർജുനനും ഭീമനും അഭിമന്യും എല്ലാവരും കൂടെ കൗരവ സൈന്യത്തെ അതിൽ കൂടുതൽ, അതായത് പാണ്ഡവരുടെ സൈന്യം 10 പേര് മരിക്കുമ്പോൾ കൗരവമാരുടെ സൈന്യത്തിന് 20 പേരെ കൊന്ന്, ആരൊക്കെ അർജുനനും ഭീമനും അഭിമന്യും കൂടെ ഒരുമിച്ച് വന്ന് കൗരവ സൈന്യത്തിന് ഭയങ്കരമായ നാശം വരുത്തി. ഭീമൻ കൗരവരോട് ഏറ്റുമുട്ടി രഥത്തിൽ നിന്ന് ചാടി രഥത്തിലാണ് യുദ്ധം ചെയ്ത്. ആ രഥത്തിന് സ്പീഡ് പോരെന്ന് പറഞ്ഞ് ഭീമൻ രഥത്തിൽ നിന്നെടുത്ത് ചാടി അതിഭയഘോരമായി യുദ്ധം ചെയ്ത് ഒരുപാട് കൗരവ സൈന്യങ്ങളെ നശിപ്പിച്ചു. അപ്പോൾ ഭീമനെ സഹായിക്കാനായിട്ട് ദൃഷ്ടദ്യുമ്നൻ കൂടെ എത്തി. അത് കഴിഞ്ഞ്
ദുര്യോധനൻ എല്ലായിടത്തും പറഞ്ഞ് സൂക്ഷിക്കാൻ പറഞ്ഞു. കാരണം ഈ ഭീമൻ്റെ ഈ ഘോരമായ യുദ്ധം കൊണ്ട് ബാക്കി സഹോദരങ്ങളോട് ഉടനെ മരിക്കും എന്ന് തോന്നി. അപ്പം ഉടൻ തന്നെ ദ്രോണനടുത്ത് പോയി പറഞ്ഞു. അപ്പോൾ ദ്രോണർ ദ്രുപദനെ ദ്രോണനോട് യുദ്ധം ചെയ്യാൻ അഥവാ ദ്രുപദൻ വന്ന് ദ്രോണനെ ഏറ്റുമുട്ടി. അപ്പം അപ്പോൾ ദൃഷ്ടത്തിപ്പിന് വന്ന് സമ്മോഹനാസ്ത്രം പ്രയോഗിക്കും. സമ്മോഹനാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഒരു പ്രത്യേകതയ്ക്ക് അത് അയച്ചു കഴിയുമ്പോൾ എല്ലാവരും ബോധം കെട്ടുപോയി. അങ്ങനെ കൗരവ സൈന്യം മൊത്തം ബോധം കെട്ടുപോയി. അപ്പം ദൃഷ്ടത്തിപ്പിനെ സമ്മോഹനാസ്ത്രം പ്രയോഗിച്ചിട്ട് അപ്പോൾ പക്ഷേ അതിന് മറുമരുന്ന് ദ്രോണർക്കറിയായിരുന്നു. ദ്രോണർ അതിൻ്റെ യഥാർത്ഥം പ്രയോഗിച്ച് അവരെയൊക്കെ ഉണർത്തി. അപ്പോൾ ഉടൻ തന്നെ ദുര്യോധനും ഭീമനും കൂടെ ഏറ്റുമുട്ടി. അത് കഴിഞ്ഞ് ദുര്യോധനൻ ബോധം കിട്ടുകയുള്ളു. ദുര്യോധനും ഭീമനും കൂടെ ഏറ്റുമുട്ടിയപ്പോൾ അപ്പം ജയദ്രഥൻ എന്ന് വെച്ചാൽ ദുര്യോധൻ്റെ അളിയനാണ്, അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് ജയദ്രഥനുമായി വീണ്ടും ഭീമൻ യുദ്ധം ചെയ്തു. അപ്പം കൃപർ ജയദ്രഥനെ സഹായിച്ച് യുദ്ധം ഭയങ്കരമായി. അപ്പോൾ നേരം സന്ധ്യയായി. അങ്ങനെ ആറാമത്തെ ദിവസത്തെ യുദ്ധവും അവസാനിക്കാറായി. അപ്പം ഭീമനും ദൃഷ്ടദ്യുപ്നുമായിരുന്നു അന്നത്തെ ഏറ്റവും ഭയങ്കരമായിട്ട് യുദ്ധം ചെയ്തത്. അപ്പം ഇവർ വൈകുന്നേരം ചെന്ന് ഇതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യും ആരാണെന്ന് ഏറ്റവും നല്ല പെർഫോം. അപ്പം ഭീമനും ദൃഷ്ടദ്യുപ്നുമായിരുന്നു ഏറ്റവും ദൃഷ്ടദ്യുപ്നൻ എന്ന് പറഞ്ഞാൽ ഇവിടെ സേനാനായകനാണ്. അത് കഴിഞ്ഞ് പതുപോലെ ദുര്യോധനൻ ഭീഷ്മാചാര്യത്തിൽ നിന്ന് വീണ്ടും പരാതി പറഞ്ഞു. പാണ്ഡവന്മാരെ ഉടൻ കൊല്ലണമെന്ന് പറഞ്ഞു. പാണ്ഡവന്മാരെ ഉടൻ കൊന്നില്ലെങ്കിൽ ഈ യുദ്ധം നീട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല, നമ്മളെല്ലാം ചാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഭീഷ്മൻ പറഞ്ഞു, ഞാൻ നിൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പാണ്ഡവരെ തോൽപ്പിക്കാൻ പറ്റില്ല, പാണ്ഡവരെ കൂടെ കൃഷ്ണനുണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ നിൻ്റെ അടുത്ത് ആദ്യമേ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞതാ പാണ്ഡവർ അഞ്ചുപേരെയും ഞാൻ കൊല്ലത്തില്ലെന്ന്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ ഗതികേടുന്ന കർണ യുദ്ധത്തിലില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. കാരണം കർണന് പ്രതിജ്ഞ ചെയ്ത് ഭീഷ്മർക്ക് യുദ്ധം ചെയ്യാൻ പറ്റാത്ത സ്റ്റേജായാലേ കർണൻ യുദ്ധത്തിൽ ഇറങ്ങുമുള്ളതെന്ന് പറഞ്ഞു. ഭീഷ്മരുടെ രണ്ട് കണ്ടീഷൻ ഒന്നാണ്, ഒന്ന് ഞാൻ പാണ്ഡവരെ കൊല്ലത്തില്ല, രണ്ട് ഞാൻ യുദ്ധം ചെയ്യുമ്പോൾ കർണൻ യുദ്ധം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇപ്പം ഇയാൾ പറഞ്ഞു, എനിക്ക് അതിഭയങ്കരമായ ക്ഷീണം, അതുകൊണ്ട് ഞാൻ മരിച്ചു പോവേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞ് പറഞ്ഞു ഈ ദുര്യോധനൻ. അപ്പം ഭീഷ്മർ കഷായം കൊടുത്തിട്ട് പറയും, ഈ കഷായം നീ കൊടുക്കുകയും ഇത് കഴിക്കുമ്പോൾ നിൻ്റെ ക്ഷീണവും തറച്ചയൊക്കെ മാറും, പോയി കിടന്ന് സുഖമായിട്ട് പറഞ്ഞ് നമുക്ക് നാളെ കാണാം. ഞാൻ പാണ്ഡവരെ കൊന്നില്ലെങ്കിലും എന്നാലാകുന്ന പരമാവധി പരമാവധി സൈന്യത്തിനെ ഞാൻ കൊല്ലും, അതേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. എന്തായാലും നമ്മൾ ജയിക്കത്തില്ല, ഇത്രയും പറഞ്ഞു ഈ കഷായം കൊടുത്തിരുന്നു. അങ്ങനെ ആറാമത്തെ യുദ്ധം വരത്തിരുന്നു. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഏഴാമത്തെ യുദ്ധത്തിനെ പറ്റി പറയാം. അങ്ങനെ പതിനെട്ട് ദിവസം ഇനി എങ്ങോട്ടാണ് സംഭവ പരമ്പരയായിട്ട് ഉള്ളത്? പത്താം ദിവസമാണ് പിന്നീട് ഭീഷ്മർ ശരശയിലാവുന്നത്, പിന്നെ ദ്രോണാചാര്യർ മരിക്കും, കർണം മരിക്കും, അങ്ങനെ പ്രഗത്ഭന്മാരായ എല്ലാവരും മരിക്കുന്നതും അവസാനം പതിനെട്ടിൻ്റെന്നാണ് ദുര്യോധനം വരെ, അതെല്ലാം നമ്മൾ ഇനി ഡിസ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഇന്നത്തേക്ക് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക, ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബിൻ്റെ അടുത്തൊരു ബെൽ ബട്ടണുണ്ട്, അത് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകും. Thank you for watching.